ട്രാവൽ വിത്ത് മോനു ജോസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലം ഡിസൈൻ ചെയ്തതും നിർമ്മിച്ചതുമെല്ലാം നമ്മുടെ ഡോസൻ സാഹിബാണ്. ഡോസൻ സാഹിബ് തന്നെ അതിനൊരു പേരിട്ടിട്ടുണ്ട്, ഗർഡർ പാലം. 2.3 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു തേക്കിൻ തോട്ടം കൂടിയാണിത്. കനം കുറഞ്ഞ പച്ച വനമേഖലയും തെളിഞ്ഞ ജലപ്രവാഹങ്ങളും അപൂർവേന സസ്യജന്തുജാലങ്ങളും കൊണ്ട് സമ്പന്നമായ ഇവിടം സഞ്ചാരികൾക്ക് അതിശയകരമായൊരു അനുഭവം നൽകുന്നു. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണ് നെടുങ്കയം മഴക്കാടുകൾ. പശ്ചിമഘട്ടത്തിലെ മിക്കവാറും എല്ലാ സസ്തനികളുടെയും 200-ലധികം പക്ഷികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണിവിടം. ഇംഗ്ലീഷുകാരനായ മിസ്റ്റർ E.S. ഡോസൻ 1922 മുതൽ ഇന്ത്യൻ ഫോറസ്റ്റ് എഞ്ചിനീയറിംഗ് സർവീസിലായിരുന്നു. 1938 ഒക്ടോബറിൽ നെടുങ്കയം പുഴയിൽ നീന്തി കുളിക്കവേ അദ്ദേഹം അപകടത്തിൽപ്പെട്ട മുങ്ങി മരിച്ചു. നെടുങ്കയം വനവും താൻ കൽപ്പന ചെയ്ത ഗർഡർ പാലവും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയ ഭാര്യ അദ്ദേഹത്തെ നെടുങ്കയം ഫോറസ്റ്റിൽ തന്നെ സംസ്കരിക്കാൻ അനുവാദം കൊടുക്കുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ആകർഷണമാണത് ആനപ്പന്തി. ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് 1935കളിലാണ്. അന്നിവിടെ 41 ആനകളുണ്ടായിരുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വാരിക്കുഴിയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കെടുക്കാൻ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം 5 ആനപ്പന്തികൾ നിർമ്മിച്ചിരുന്നു. ഇവിടെ മെരുക്കെടുത്ത
അവസാനത്തെ ആന ഈങ്ങാറിൽ നിന്ന് പിടിച്ച കുശൻ എന്ന ആനയായിരുന്നു.